അവഗണിക്കരുത്. കൂർക്കം വലി രോഗവും രോഗലക്ഷണവുമാണ്. കൂർക്കം വലിയെ അവഗണിക്കരുത്. അത് ഹൃദയാഘാതം ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. കൂർക്കം വലി അപകടകരമായ രോഗലക്ഷണമാണെന്ന് കൊച്ചിയിലെ ശ്വാസകോശ രോഗ വിദഗ്ധനായ ഡോക്ടർ സുബിൻ അഹമ്മദ് പറഞ്ഞു. ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകളിൽ സാധാരണയായി കാണുന്നത് കൂർക്കം വലിയാണ്. പണ്ടുകാലങ്ങളിൽ കൂർക്കം വലിച്ചുറങ്ങുന്നത് സുഖനിദ്രയുടെ അടയാളമായാണ് കരുതിയിരുന്നത്. പിന്നീട് ശ്വാസകോശവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഗവേഷണങ്ങളും പഠനങ്ങളും നടന്നതോടെയാണ് ഏറ്റവും അപകടകരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് കൂർക്കം വലിയെന്ന് കണ്ടെത്തിയത്. കൂർക്കം വലി ഒരു രോഗവും രോഗലക്ഷണവുമാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്നത് ഉറക്കത്തിലെ കൂർക്കം വലി ശ്വാസോച്ഛ്വാസത്തെ ബാധിച്ച് ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കുറയ്ക്കുന്ന അവസ്ഥയാണ്. കൂർക്കം വലിയാണ് അപകടകരമായ ഈ രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നത്. എല്ലാ ദിവസവും ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നത് ഹൃദയത്തെയും മസ്തിഷ്കത്തെയും ബാധിക്കും. ഇത് കാരണമാണ് കൂർക്കം വലി ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം, പക്ഷാഘാതം ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. മൂക്കു മുതൽ തൊണ്ടക്കുഴി വരെയുള്ള ഭാഗത്ത് ഉണ്ടാകുന്ന തടസ്സങ്ങളാണ് കൂർക്കം വലിക്ക് കാരണമാകുന്നത്. ആരോഗ്യമുള്ള ഒരാൾക്ക് 98 മുതൽ 100% വരെയാണ് ഓക്സിജൻ വേണ്ടത്. ജീവൻ നിലനിർത്താൻ 88% ഓക്സിജൻ വേണം. കൂർക്കം വലിക്കുമ്പോൾ ഓക്സിജന്റെ അളവ് ഗണ്യമായി കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ചിലരിൽ ഓക്സിജന്റെ അളവ് 80%, 70% വരെ ആകാറുണ്ട്. ഇതൊരു 10 സെക്കൻഡ് നീണ്ടു നിന്നാൽ പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ഈ ഒരു അവസ്ഥയാണ് ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം, പക്ഷാഘാതം എന്നിവയുണ്ടാകാനുള്ള സാധ്യത കൂടുന്നത്. ഇതിനു പുറമെ കൂർക്കം വലിക്കുന്നവരിൽ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ എന്നിവ വലിയ തോതിൽ പിടിക്കപ്പെടുന്നതായി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ എപ്പോഴും ക്ഷീണവും ഉന്മേഷക്കുറവും ഉണ്ടാകുന്നതിനും ഇത് കാരണമാകുന്നു. കൂർക്കം വലിക്കാരിൽ ഹൃദയാഘാത സാധ്യത 10 ഇരട്ടി കൂടുതലാണെന്നും ഡോക്ടർ സുബിൻ വിശദീകരിച്ചു. അതേസമയം എല്ലാ കൂർക്കം വലിക്കാരിലും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അനീമിയ ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. കൂർക്കം വലിയുള്ളവരിൽ സ്ലീപ്പ് സ്റ്റഡി നടത്തി വേണം രോഗനിർണയം നടത്താൻ. സ്ലീപ്പ് സ്റ്റഡിക്കായി ആശുപത്രികളിലെ ലാബുകളെ സമീപിക്കാം. അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ഉറങ്ങുമ്പോൾ ചെറിയൊരു മെഷീൻ ശരീരത്തിൽ ഘടിപ്പിച്ച് സ്ലീപ്പ് സ്റ്റഡി നടത്താം. ഈ പരിശോധനയിൽ കൂർക്കം വലി ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയും. താരതമ്യേന ഈ പരിശോധനയ്ക്ക് ചെലവ് കുറവാണ്. സൈനസൈറ്റിസ്, ജലദോഷം, മൂക്കിൽ ദശ വളരുന്നത് തുടങ്ങിയവയും കൂർക്കം വലി ഉണ്ടാക്കാറുണ്ടെങ്കിലും ഇതിന് കാരണമാകുന്ന കാരണങ്ങളെയാണ് ചികിത്സിക്കേണ്ടത്. കൂർക്കം വലിക്ക് ചികിത്സ തേടാതിരിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നതിന് കാരണമാകും. ഇതിനു പുറമെ എപ്പോഴും അസ്വസ്ഥതയും ദേഷ്യവും ശ്രദ്ധക്കുറവും ഉറക്കം തൂങ്ങുന്നതിനും കൂർക്കം വലി കാരണമായേക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.